Godrej Smart Care Fault Finding and Diagnosis പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൈക്രോവേവിലെ ഒരു സിംറ്റമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, നോ കുക്കിംഗ്. അതിന്റെ ഇൻഡെക്സ് ആണ് ഫീഡ്ബാക്ക് ഫ്രം ദ കസ്റ്റമർ, ക്വസ്റ്റ്യൻസ് ടു ബി ആസ്ക്ഡ് ഫ്രം ദ കസ്റ്റമർ. കസ്റ്റമർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, ഡോട്ട് മാട്രിക്സ് of the symptoms. The symptoms in the possible failures ഉണ്ടാകാൻ ചാൻസ് ഉള്ളതിനെ കുറിച്ചുള്ള ഒരു ചാർട്ടാണ്. പോസിബിൾ ടൈപ്പ് ഓഫ് ഫെയിലിയേഴ്സ്, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്, മെക്കാനിക്കൽ ടൈപ്പ് ഫെയിലിയേഴ്സ് ആണ്. ഏതൊക്കെയാണ് നമ്മളതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പ്രതിപാദിക്കുന്നതായിരിക്കും. സ്റ്റെപ്സ് ഫോർ ഡയഗ്നോസിസ്, എങ്ങനെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഡയഗ്നോസിസ് പ്രോസസ് ഓഫ് സ്റ്റെപ്സ്, അതിൻ്റെ മീറ്റർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അതിൻ്റെ കണ്ടുപിടിക്കുന്നതിന് പ്രൊസീജിയർ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതെങ്ങനെ ഫിക്സ് ചെയ്യുന്നതിനെ കുറിച്ചും പറയുന്നു. അനാലിസിസ്, അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ചുരുക്കം എന്താണെന്നുള്ളത് അത് പറയുകയാണ് ചെയ്യുന്നത്. കസ്റ്റമർ ഫീഡ്ബാക്ക്, നോ കുക്കിംഗ് ഇൻ മൈക്രോവേവ് മോഡ് എന്നുള്ള സിംറ്റം കാണിക്കുമ്പോൾ നോർമൽ കേസിൽ കസ്റ്റമർ നൽകുന്ന ഫീഡ്ബാക്ക് എന്താണെന്നുള്ളതാണ്. മൈക്രോവേവ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല, മൈക്രോവേവ് മോഡ് സെലക്ട് ചെയ്തതിനു ശേഷവും കുറച്ച് സമയം കഴിഞ്ഞിട്ടും മൈക്രോവേവ് മോഡ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റ് ആണ് കസ്റ്റമർ പറയുക. കൺവെൻഷനും ഗ്രിൽ മോഡും വർക്ക് ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല. മൈക്രോവേവ് സഡൻലി സ്റ്റോപ്പ്, മൈക്രോവേവ് പെട്ടെന്ന് സ്റ്റാർട്ട് ആകുന്നു, പെട്ടെന്ന് സ്റ്റോപ്പ് ആയി പോകുന്നു. ഈ രീതിയിലുള്ള കംപ്ലൈൻറ്റ്സ് ആയിരിക്കും സാധാരണ കസ്റ്റമറിൽ നിന്നും നമുക്ക് കിട്ടുക. അതും ഈ കംപ്ലൈൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറോട് അതിൻ്റെ ഒരു പോസിബിൾ ഓഫ് എന്തൊക്കെയാണ് പോസിബിലിറ്റീസ് എന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസിനെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഈ കംപ്ലൈൻറ്റ് വരുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും റിപ്പയർ വർക്ക് ആരെങ്കിലും ചെയ്തിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നോക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും റിപ്പയർ ചെയ്തപ്പോൾ എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും വയർ കണക്ട് ആയിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും റോങ് കണക്ഷൻസ് ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. എനി സൈൻ ഓഫ് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ, കാരണം മൈക്രോ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, മൈക്രോ മോഡ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വോൾട്ടേജ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വോൾട്ടേജ് ഫ്ലക്ച്വേഷനോ അല്ലെങ്കിൽ വോൾട്ടേജ് ഡിം ആവോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കസ്റ്റമറോട് പ്രത്യേകം ചോദിക്കും. അതുകൂടാതെ ഈ നേരത്തെ വർക്ക് ചെയ്തപ്പോൾ അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എന്തെങ്കിലും സൗണ്ട് കേൾക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തോന്നും അറിയാൻ വേണ്ടി നോക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റൽ പാത്രങ്ങൾ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കിംഗ് സൗണ്ടോ അങ്ങനെയുള്ള സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ മാഗ്നറ്റോഡ് ഫെയിൽ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അക്കാര്യം ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്തെങ്കിലും സൗണ്ട് കേട്ടിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ തിരക്കുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്ന് പറഞ്ഞാൽ, ചില ആൾക്കാർ മൈക്രോവേവ് സെലക്ട് ചെയ്തതിനു ശേഷം വർക്ക് ചെയ്യും ബട്ടൺ പോസ് ചെയ്യും. അവരെ സംബന്ധിച്ച് അവർ സ്റ്റോപ്പ് ചെയ്യാണ്, പക്ഷേ അത് പോസ് ചെയ്യാണ്. അതുകൊണ്ട് പിന്നെ രണ്ടാമത് നോക്കുമ്പോഴത്തേക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അതിലാണ് വർക്ക് ചെയ്യുന്നില്ല എന്ന് വരും. പക്ഷെ എന്നാലും മൈക്രോവേവ് മോഡിൻ്റെ സിംറ്റംസ് പിന്നെ ഡിസ്പ്ലേ എല്ലാം ക്ലിയർ ആയിട്ട് അവിടെ കാണുന്നുണ്ടാവും, പക്ഷെ മൈക്രോവേവ് വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അതൊരു ഡെമോ പ്രോബ്ലമാണ്, കസ്റ്റമർ എഡ്യൂക്കേഷൻ പ്രോബ്ലമാണ്. കാരണം പോസ് ക്ലിയർ അങ്ങനെ എന്നാലേ അത് ക്ലിയർ ആവുള്ളൂ, അല്ലെങ്കിൽ ആ മൈക്രോ മോഡ് ഇനി കാണിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യം കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ഈ ചോദിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഡോട്ട് പോസിബിൾ ചാൻസ് ഓഫ് ഫെയിലിയേഴ്സ്, എന്തൊക്കെ ഡിഫക്റ്റ് കൊണ്ട് ഈ പ്രോബ്ലം ഉണ്ടാകാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് വൺ, സപ്ലൈ വോൾട്ടേജ് ലെസ് ദാൻ 207 വോൾട്ട്സ്, 207 വോൾട്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മൈക്രോവേവ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം 200 വോൾട്ടെങ്കിലും വേണം. 200 വോൾട്ടിൽ താഴെയാണെങ്കിൽ, അല്ല 207 ആണ് കറക്റ്റായിട്ടുള്ളൊരു കട്ട് ഓഫ് വോൾട്ടേജ്. അപ്പം നമ്മൾ പറയുകയാണെങ്കിൽ 210 വോൾട്ടേജ് എങ്കിലും ഉണ്ടെങ്കിൽ മൈക്രോ മോഡ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഡിസ്പ്ലേ പാനൽ ബട്ടൺ ഫോൾട്ടി ഓർ ഡാമേജ്, നമ്മൾ പ്രസ് ചെയ്യുന്ന ടൈപ്പ് മൈക്രോ ഉണ്ട്, പിന്നെ നമ്മുടെ ടച്ച് പാഡും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഈ പ്രോബ്ലം ഉണ്ടാകണം. കാരണം
ടച്ച് പാഡ് സ്റ്റിക്കി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ മൈക്രോ സ്വിച്ച് ഡിഫക്റ്റ് ആകുക, അങ്ങനെയുള്ള പ്രോബ്ലമൊന്നും ഉണ്ടാകും. കൺട്രോൾ PCB റിലേ ഫോൾട്ട്. നമ്മുടെ മൈക്രോസ് വർക്ക് ചെയ്യുമ്പോൾ PCB-ന്ന് മാഗ്നട്രോണിലേക്കും ഗ്രില്ലിലേക്കും കൺവെൻഷണൽ ഹീറ്ററിലേക്കും ഒക്കെ സപ്ലൈ കൊടുക്കുന്നത് ഒരു റിലേ വഴിയാണ്. ആ റിലേ ഫോൾട്ടി ആണെങ്കിൽ നമുക്ക് ഈ പ്രോബ്ലം ഉണ്ടാകും. പിന്നെ റിലേ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഹൈ വോൾട്ടേജ് സൈഡിൽ മെയിനായിട്ടുള്ളത് ഹൈ വോൾട്ടേജ് ഫ്യൂസാണ്. അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും ഈ പ്രോബ്ലം, അല്ലെങ്കിൽ ഷോർട്ട് ആവുകയാണെങ്കിലും ഈ പ്രോബ്ലം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ HV ഫ്യൂസ് കഴിഞ്ഞാൽ പിന്നെ HV ഡയോഡ് ഉണ്ട്. അതും ഓപ്പണോ ഫോൾട്ടിയോ അല്ലെങ്കിൽ ഷോർട്ടോ ആണെന്നുണ്ടെങ്കിൽ ഈ പ്രോബ്ലം കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. HV കപ്പാസിറ്റർ കപ്പാസിറ്റർ വീക്ക് ആവുക, അല്ലെങ്കിൽ കപ്പാസിറ്റർ എന്താ പറയുക ബൾജി ആകുക, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ സെയിം പ്രോബ്ലം തന്നെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കപ്പാസിറ്ററിന്റെ ഫോൾട്ട് കൊണ്ടും ഈ മാഗ്നട്രോൺ വർക്ക് ചെയ്യാതെ വരും. HV ട്രാൻസ്ഫോമർ കംപ്ലീറ്റ്ലി ഡെഡ്, ട്രാൻസ്ഫോമർ കംപ്ലീറ്റ്ലി ഡെഡ് ആണെങ്കിൽ, അതായത് ബേൺഡ് ആവുക, അങ്ങനെ കണ്ടീഷനിലൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മൈക്രോ വർക്ക് ചെയ്യില്ല. മാഗ്നട്രോൺ ഫോൾട്ടി അത് രണ്ട് ടൈപ്പ് ഉണ്ട്. മെക്കാനിക്കൽ ഡാമേജ് ഉണ്ട്, ഇലക്ട്രിക്കൽ ഷോർട്ട് ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ പൊട്ടിക്കൽ കമ്പോണന്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. യൂസ് ഓഫ് ബ്രോം യൂട്ടൻസിൽ വേണമെങ്കിൽ മെറ്റൽ പാത്രങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോബ്ലം ഉണ്ടാവില്ല. കാരണം മെറ്റൽ പാത്രത്തിൽ മൈക്രോവേവ്സ് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പം എന്താ പറയുക, മൈക്രോവേവ് കുക്കിംഗ് നടക്കില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ പോസിബിലിറ്റി ഓഫ് ഫെയിലിയർ ഇലക്ട്രിക്കലിൽ HV ഫ്യൂസ് ബ്ലോഡ്, ഇലക്ട്രോണിക് ആണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ പാനൽ, മെയിൻ PCB ഫോൾട്ട്, ഡയോഡ്, HV കപ്പാസിറ്റർ, HV ട്രാൻസ്ഫോമർ, മാഗ്നട്രോൺ. മെക്കാനിക്കലിലാണെങ്കിൽ മാഗ്നട്രോൺ ഫോൾട്ടി, മെക്കാനിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബേൺഡ് കത്തിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ്, അല്ലെങ്കിൽ അതിനകത്തുള്ള പെർമനന്റ് മാഗ്നറ്റിക് ക്രാക്ക് ആകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇംപ്രോപ്പർ മോഡ് സെലക്ഷൻ, കാരണം ചില ആൾക്കാർക്ക് മൈക്രോ മോഡ് സെലക്ട് ചെയ്യാൻ അറിയണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രോബ്ലം ഉണ്ടാകുന്നത്. യൂസ് ഓഫ് വോം യൂട്ടൻസിൽസ് ഇൻ മൈക്രോവേവ്, മെറ്റൽ പാത്രങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൈക്രോ കുക്കിംഗ് കറക്റ്റ് ഉണ്ടാവില്ല. എൻവയോൺമെന്റ് കണ്ടീഷൻ, മെയിൻ സപ്ലൈ വോൾട്ടേജ് ലോ, അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ്. ഏറ്റവും കൂടുതൽ പ്രോബ്ലം മൈക്രോവേവ് വർക്ക് ചെയ്യാത്തത് ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സപ്ലൈ വോൾട്ടേജ് കുറവാകുന്നു എന്നുള്ള സംഭവമാണ്. പാരാമീറ്റേഴ്സ് ടു ബി ചെക്ക്ഡ്. ഈ നമ്മുടെ ഡിഫക്റ്റിനെ ബേസ് ചെയ്ത് നമ്മളിത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു ചാർട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് സപ്ലൈ വോൾട്ടേജ് ആണ്. ചെക്ക് എക്സി സപ്ലൈ വോൾട്ടേജ്, ആ ഫേസും ന്യൂട്രലും ഫേസ് എർത്തും ന്യൂട്രൽ എർത്തും വോൾട്ടേജ് ചെക്ക് ചെയ്യുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ go to the next component, not okay, indicate the customer. Display panel button damage or faulty ആണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ പാനലിൽ നിന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിൻ്റെ ഔട്ട്പുട്ട് കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, പൾസ് വേരിയേഷൻസ് അത് മൾട്ടിമീറ്റർ വെച്ച് നോക്കിയാൽ ഈസി ആയിട്ട് അറിയാവുന്നതാണ്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് വരും സ്ലൈഡുകളിൽ നമുക്ക് നോക്കാവുന്നതാണ്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ go to the next component. നോട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ദ ഡിസ്പ്ലേ പാനൽ. അത് റെഫർ ഓഫ് പേജ് നമ്പർ 9, അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മെയിൻ PCB ഫോൾട്ട്, ചെക്ക് ദ വോൾട്ടേജ് അറ്റ് ദ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് ടെർമിനൽസ് ഓഫ് മൈക്രോവേവ് ബോർഡ്. വളരെ സിമ്പിൾ ആണ്. എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന കാര്യം പറയുന്നത്. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ go to the next component, നോട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ റീപ്ലേസ് മെയിൻ PCB. അത് എങ്ങനെയാണെന്നുള്ളത് റെഫർ പേജ് നമ്പർ 11, ഈ വരുന്ന സ്ലൈഡിൽ 11ാമത്തെ സ്ലൈഡിൽ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പ്രതിപാദിക്കുന്നു. HV ഫ്യൂസ് ബ്ലോഡ്, ചെക്ക് എനി ബേൺ മാർക്ക് ഓർ കണ്ടിന്യൂറ്റി ഓഫ് ദ ഫ്യൂസ്. എന്തെങ്കിലും ആർക്കിംഗ് ഉണ്ടാകും അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ go to the next one, നോട്ട് ഓക്കെ, റീപ്ലേസ് ദ HV ഫ്യൂസ് വിത്ത് സെയിം റേറ്റിംഗ്. അത് വളരെ ഇമ്പോർട്ടൻ്റ്. HV ഫ്യൂസ് മാറുമ്പോൾ നമ്മൾ ആ സെയിം റേറ്റിംഗിലുള്ള ഫ്യൂസ് തന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. If HV fuse blows repeatedly, check all the components listed below. താഴെ പറയുന്ന ഏതെങ്കിലും നമ്മുടെ ഡയോഡോ കപ്പാസിറ്ററോ ട്രാൻസ്ഫോമറോ ഫോൾട്ട് ചെയ്യുകയാണെങ്കിൽ HV ഫ്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വൺസ് ഇടുന്നു, അത് വീണ്ടും പോകുന്നതാണ്, റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഡയോഡ് ഇന്റേണലി ഷോർട്ട്, ഓപ്പൺ ഓർ ഫോൾട്ട്.
ഡയോഡ് ഇന്റേണലി ഷോർട്ടോ ഫോൾട്ടിയോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുണ്ടാവും ചെക്ക് ദ ഡയോഡ് ഓപ്പൺ ഓർ ഷോർട്ട്. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് കമ്പോണന്റ് നോട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന ഡയോഡ്. റെഫർ പേജ് നമ്പർ 18. നമ്മൾ വരും സ്ലൈഡുകളിൽ അതെങ്ങനെ ചെയ്യുന്നത് പ്രത്യേകം പ്രതിപാദിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. HV കപ്പാസിറ്റർ ഡ്രൈവ്, ഹൈ വോൾട്ടേജ് കപ്പാസിറ്റർ വീക്ക് ആകുക, അല്ലെങ്കിൽ ചെക്ക് ദ HV കപ്പാസിറ്റർ. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ go to the next component. നോട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ റീപ്ലേസ് HV കപ്പാസിറ്റർ. റെഫർ പേജ് നമ്പർ 21. അതിനകത്ത് എങ്ങനെയാണ് HV കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിലായിട്ട് പ്രതിപാദിക്കുന്നു. HV ട്രാൻസ്ഫോമർ കംപ്ലീറ്റ്ലി ഡെഡ്. ചെക്ക് HV പ്രൈമറിയും സെക്കൻഡറിയും വൈൻഡിങ് റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വൈൻഡിങ്ങും ബോഡി ആയിട്ടുള്ള ചെക്ക് ചെയ്യുക. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ go to the next component. നോട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ദ HV ട്രാൻസ്ഫോമർ. മാഗ്നട്രോൺ ഫോൾട്ടി, മെക്കാനിക്കൽ ഡാമേജ് ഉണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. മാഗ്നറ്റ് ഡാമേജ് ഉണ്ടോ, എന്തെങ്കിലും മാർക്കിംഗ് ഉണ്ടോ, എന്തെങ്കിലും ബ്രേക്കേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് മാഗ്നട്രോൺ. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും വേറെ പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നോട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ദ. ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ടേജ് ആണ്. മൈക്രോ കുക്ക് ചെയ്യുന്നില്ല, നോ കുക്കിംഗ് ഇൻ മൈക്രോ എന്നുള്ളതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ വോൾട്ടേജ് ആണ്. 210 വോൾട്ടേജിൽ കുറവാണെന്നുണ്ടെങ്കിൽ മൈക്രോ മോഡ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് വോൾട്ടേജ് ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഏറ്റവും ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് വോൾട്ടേജ് തന്നെയാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഡിസ്പ്ലേ ബട്ടൺ ഫോൾട്ടി. ഈ ഡിസ്പ്ലേ ബട്ടൺ ഫോൾട്ടി ആണെന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ ടാക്റ്റിൽ സ്വിച്ചിനെ സെപ്പറേറ്റ്ലി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇൻപുട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമുക്കിവിടെ ഓരോ സ്വിച്ചും ഇവിടെ മൾട്ടിമീറ്റർ വെച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിന് കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. മൾട്ടിമീറ്റർ കണ്ടിന്യൂറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഈ രണ്ട് ലെഗിലേക്ക് എന്താ പറയുന്നത്, ലെഗിലേക്ക് ഇത് വെച്ചതിന് ശേഷം പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് ഓക്കെയാണ്. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക ഫോൾട്ടി ആണെന്നുള്ള കാര്യം നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ മൾട്ടിമീറ്ററിൽ കണ്ടിന്യൂറ്റി റേഞ്ചിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൂടാതെ തന്നെ നമ്മുടെ ടച്ച് കീപാഡ് ആണെങ്കിൽ, നമ്മൾ നേരത്തെ ടാക്റ്റിൽ സ്വിച്ച് ആണ് പറഞ്ഞത്, ഇതിപ്പം ടച്ച് കീപാഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ ഈ എന്താ പറയുക, ഇവിടെ എന്തെങ്കിലും ലൂസ് കണക്ഷൻ, ഈ കണക്ടർ അതിൽ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഈ കാർബൺ പ്രിന്റഡ് റിബൺ അത് കണക്ട് ചെയ്യുന്ന കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. വിയർ ഔട്ട് ഓഫ് ഇവിടെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ഇവിടെ ഇങ്ങനെ തേഞ്ഞു പോയി അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വർക്ക് ചെയ്യില്ല. അങ്ങനെ നമുക്ക് കാണുന്ന കേസുകളാണ് ടച്ച് കീപാഡ് നമുക്ക് റീപ്ലേസ് ചെയ്യുന്നത്. മെയിൻ PCB ഫോൾട്ട്, മൈക്രോ ഡിഫക്ട് ഡയഗ്നോസിസ്, മൈക്രോവേവ് നോട്ട് വർക്കിംഗ്, മൈക്രോവേവ് വർക്ക് ചെയ്യുന്നില്ല. ചെക്ക് ദ വോൾട്ടേജ് ഓഫ് ദ ഇൻപുട്ട് ടെർമിനൽസ് ഓഫ് HV ട്രാൻസ്ഫോമർ ആഫ്റ്റർ ഡിസ്കണക്ടിംഗ് ടെർമിനൽസ് ഫ്രം ദ HV ട്രാൻസ്ഫോമർ. HV ട്രാൻസ്ഫോമറിലേക്ക് വരുന്ന ഇൻപുട്ട് അവിടുന്ന് ഡിസ്കണക്ട് ചെയ്യുക. എന്നിട്ട് അവിടെ മൈക്രോ മോഡ് സെലക്ട് ചെയ്തതിനു ശേഷം സപ്ലൈ വോൾട്ടേജ് വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് വരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ PCB റീപ്ലേസ് ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കണ്ടത്. ഇവിടാണ് നമ്മുടെ മെയിൻ PCB നമ്മുടെ വോൾട്ടേജ് മോഡിൽ ഇടുകയാണ്. വോൾട്ടേജ് മെയിൻ PCB ഫ്രം കൺഫേം ദ സപ്ലൈ ഇൻപുട്ട് വോൾട്ടേജ് കിട്ടുന്നുണ്ടോ, PCB ഇൻപുട്ട് വോൾട്ടേജ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഈ രണ്ട് പോയിന്റാണ് ബ്ലൂ വയറും റെഡ് വയറിൽ 230 വോൾട്ട് 220 വോൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. PCBയിലേക്ക് സപ്ലൈ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ഇതാണ് ട്രാൻസ്ഫോമറിന്റെ ഇൻപുട്ട് വോൾട്ടേജ് കൊടുക്കുന്ന സ്ഥലം. നമ്മൾ ഡിസ്കണക്ട് ചെയ്യുക. ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വോൾട്ടേജ് മെഷർ ചെയ്യും. അപ്പോൾ നമുക്ക് 230 കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് PCB ഓക്കെ ആണ്. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ PCB ഫോൾട്ടിയാണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫോമർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ഇപ്പുറത്ത് ഒരു HV ഫ്യൂസ് ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു ഷേപ്പിലുള്ള സാധനമാണ്.
ആ എച്ച് വി ഇതാണ് എച്ച് വി ഫ്യൂസ് എന്ന് പറയുന്നത്. ഇതാണ് എച്ച് വി ഫ്യൂസ് എന്ന് പറയുന്നത്. ഈ എച്ച് വി ഫ്യൂസിന് കണ്ടിന്യൂറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും ബേൺഡ് മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂറ്റി ടെസ്റ്റ് വെച്ച് അല്ലെങ്കിൽ ക്ലാമീറ്ററിൽ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്ന കേസുകൾ. മൾട്ടിമീറ്റർ റെസിസ്റ്റൻസ് ആൻഡ് കണ്ടിന്യൂ ചെക്ക് ചെയ്യാനുള്ള ഒരു മൾട്ടിമീറ്റർ ആണ് നമ്മൾ അല്ലെങ്കിൽ കണ്ടിന്യൂ ടെസ്റ്റ് ആയി കണ്ടോ. ഇവിടെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് ഗുഡ് കണ്ടീഷനിലുള്ള ഒരു എച്ച് വി ഫ്യൂസിന്റെ ഫോട്ടോ. ബേൺഡ് ആയി കഴിഞ്ഞാൽ ഈ സ്പ്രിങ് മാറിപ്പോവും. ചിലതിനെ വൈറ്റ് കളറായിരിക്കും. നേരത്തെ നമ്മൾ കണ്ടത് ബ്ലാക്ക് കളറാണ്. ഇതാണ് ഒരു എച്ച് വി ഫ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകം ഓർത്തിരിക്കുക. അതിനെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കണ്ടില്ലേ, നമ്മൾ വിസിബിളി ചെക്ക് ചെയ്തു, ഓക്കെ ഫ്യൂസ് പോയി നമുക്ക് മനസ്സിലായാൽ പോലും ഒന്ന് ഡബിൾ ഓക്കെ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ അതിനെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുന്നത്. കണ്ടിന്യൂറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ അതേ സെയിം റേറ്റിംഗിലുള്ള ഫ്യൂസ് റീപ്ലേസ് ചെയ്യും. ഇനി അടുത്തത് എച്ച് വി ഡയോഡാണ്. ഇതാണ് എച്ച് വി ഡയോഡ് എന്ന് പറയുന്നത്. അതിന്റെ കാഥോഡ്, ഇത് ആനോഡ്. ഇത് ചെക്ക് ചെയ്യുന്നത് നമ്മൾ ഡയോഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു 9 വോൾട്ട് ബാറ്ററി കൂടി എടുക്കുക. കാരണം ഇത് എച്ച് വി ഡയോഡ് ആയത് കാരണം ഒരു ബാറ്ററിയുടെ സഹായത്തോടുകൂടി മാത്രമേ നമുക്കിത് കറക്റ്റായി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ബാറ്ററി കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഇവിടെ നമ്മൾ എന്താ പറയുക, ആനുവലിൽ പിന്നെ ബാറ്ററിയുടെ പോസിറ്റീവ് കാഥോഡിൽ നെഗറ്റീവ് കണക്ട് ചെയ്ത് കഴിയും. അപ്രോക്സിമേറ്റ് 6 വോൾട്ട് കിട്ടണം. അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഡയോഡ് നല്ലതാണ്. അതിൽ 0 വോൾട്ടാണ് കിട്ടുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് ആ ഡയോഡ് ഫോൾട്ടിയാണ് അല്ലെങ്കിൽ ഓപ്പൺ ആണ്. നമുക്ക് ഈ ബാറ്ററിയുടെ സെയിം 9 വോൾട്ട് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഡയോഡ് ഷോർട്ട് ആണെന്നുള്ളതാണ് കിട്ടുന്നത്. ഒരു ചെറിയ വോൾട്ടേജ് ഡ്രോപ്പ് ആണ്. അതാണ് ആ ഒരു വ്യത്യാസമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഗുഡ്, ഓപ്പൺ, ഷോർട്ട്, ഇതിങ്ങനെ ചെക്ക് ചെയ്യുന്നു. ഇനി ഇത് റിവേഴ്സ് ബയസസ്, പൊളാരിറ്റി ചേഞ്ച് ചെയ്യുന്നു. പോസിറ്റീവ് നെഗറ്റീവ് ചേഞ്ച് ചെയ്യുന്നതിനാണ് പൊളാരിറ്റി ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത്. ഈ കണ്ടീഷനിൽ ബാറ്ററി ഫസ്റ്റ് കണ്ടീഷനിൽ ഈ കണ്ടീഷനിൽ ബാറ്ററി 0 ആണ് കാണിക്കുന്നത്. സോറി, മീറ്റർ 0 ആയി കാണിക്കുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് ഡയോഡ് ഈസ് ഗുഡ്. അടുത്ത കണ്ടീഷനിൽ 9 വോൾട്ട് ആണ് ബാറ്ററി അതുപോലെ ഡയോഡ് ഷോർട്ടാണ്. എന്താ പറയുക, മീറ്റർ ഒരു ചെറിയ ഒരു വോൾട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് ഡയോഡ് ഈസ് ലീക്കി. ഡയോഡ് ലീക്കി ആണെങ്കിൽ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ആ ഡയോഡ് റീപ്ലേസ് ചെയ്യും. ഗുഡ്, ഷോർട്ട്, ലീക്കി, ഈ കണ്ടീഷൻ വളരെ ഏറെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഷോർട്ട് അല്ലെങ്കിൽ ഓപ്പൺ എന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടായി വരുന്ന ഒരു കംപ്ലൈൻറ്റ്. അടുത്ത നമ്മൾ ഹൈ വോൾട്ടേജ് കപ്പാസിറ്റർ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുക. ആദ്യം ക്ലാമീറ്ററിൽ 200 മെഗാ ഓം സ്കെയിലിലേക്ക് സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഇവിടെ ടെർമിനൽ കണക്ട് ദ പ്രോബ് അക്രോസ് ദ കപ്പാസിറ്റർ ടെർമിനൽ. മീറ്റർ ഷോസ് അറൌണ്ട് 400K to 700K, 400 കിലോ ഓംസ് തൊട്ട് 700 കിലോ ഓംസ് വരെ കാണിക്കുകയാണെങ്കിൽ ഡിസ്ചാർജ് ടിൽ റീച്ച് ഇറ്റ്സ് 10 മെഗാ ഓം. അതിൻ്റെ കപ്പാസിറ്റർ ഇങ്ങനെ പതുക്കെ ആദ്യം 400K കാണിക്കും. അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ 10 മെഗാ ഓം വരെ കാണിക്കുകയാണെങ്കിൽ ഇത് മീറ്റർ ഷോസ് 10 മെഗാ ഓം വിത്തൗട്ട് ചാർജിങ് ആക്ഷൻ. ഈ ഒരു ചാർജിങ് ആക്ഷൻ ഇല്ലാതെ 10 മെഗാ ഓം തന്നെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് കപ്പാസിറ്റർ ഫോൾട്ടി ആണെന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം 400 കിലോ ഓംസ് മുതൽ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് 10 മെഗാ ഓംസ് ആ ഒരു ഡിസ്ചാർജ് പ്രോസസ്സ് അവിടെ കൃത്യമായിട്ട് നടക്കും. അതുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കും. ഇനി അടുത്തത് സെലക്ട് 200 ഓം സ്കെയിൽ നമ്മൾ കണ്ടിന്യൂറ്റി സ്കെയിലിലേക്ക് ഇടുക. എന്നിട്ട് കണക്ട് അക്രോസ് ദ കപ്പാസിറ്റർ ടെർമിനൽ. ദ മീറ്റർ ഷോസ് ഇൻഫിനിറ്റി 1 or 0. If the meter shows 0 ohms, it indicates that the capacitor is short. 0 ohms കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ that means capacitor short ആണെന്നുള്ളതാണ് നമുക്ക്
ഇനി കപ്പാസിറ്ററിന് എന്തെങ്കിലും ലീക്കേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അഗെയിൻ ഇത് 200 മെഗാ ഓംസിലേക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ കാണിച്ച പ്രൊസീജിയർ പോലെ കപ്പാസിറ്ററിന്റെ ടെർമിനൽസിലേക്ക് രണ്ടും പ്രോബ് കണക്ട് ചെയ്യുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് അത് 400 കിലോ ഓംസ് തൊട്ട് ഏകദേശം 10 മെഗാ ഓംസ് വരെ കാണിക്കും. ഇപ്പോൾ 10 മെഗാ ഓംസ് വരെ കാണിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഗെയിൻ വീണ്ടും തീരെ കുറച്ച് റെസിസ്റ്റൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് കപ്പാസിറ്റർ ലീക്കി ആണെന്നുള്ളതാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ ഹൈ വോൾട്ടേജ് ട്രാൻസ്ഫോമർ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുക. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ക്ലാമീറ്റർ എടുക്കുക. ക്ലാമീറ്ററിൽ 200 ഓംസിലേക്ക് നമ്മൾ ഇടുക. അതിൻ്റെ ഇവിടെ ആദ്യം കറക്റ്റ് ആയിട്ടുള്ള വൈൻഡിങ് റെസിസ്റ്റൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് വാല്യൂ പ്രൈമറി വൈൻഡിങ് 1 ഓംസ് ടു 1.5 ഓംസ്. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓംസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 1 ഓംസ് ടു 1.5 ഓംസ്. വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ വൈൻഡിങ് റെസിസ്റ്റൻസ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. കറക്റ്റ് വാല്യൂ 0.5 ഓംസ് ടു 0.7. നല്ലൊരു ക്ലാമീറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വൈൻഡിങ് റെസിസ്റ്റൻസ് നമുക്ക് കറക്റ്റായിട്ട് മെഷർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കണ്ടോ, ഈ 0.5ഉം 0യും തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കുറവാണ്. അത് വളരെ സൂക്ഷ്മതയോട് വേണം നമ്മളിത് ചെക്ക് ചെയ്യാൻ വേണ്ടി. സെക്കൻഡറി വൈൻഡിങ് ആണ് 100 to 150 ഓംസ്. അത് കുഴപ്പമില്ല, കുറച്ചുകൂടി നമുക്ക് റെസിസ്റ്റൻസ് കിട്ടുന്നുണ്ട്. പക്ഷെ പ്രൈമറി വൈൻഡിങ്സിന് വളരെ റെസിസ്റ്റൻസ് കുറവാണ്. അതുകൊണ്ട് നല്ല ഹൈ ക്വാളിറ്റി ബീറ്റ് ഉണ്ടായിട്ട് ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഫിഗർ, കറക്റ്റായിട്ടുള്ള ഒരു അനാലിസിസ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി അടുത്തത് ഇത് പറയാം. നമ്മൾ ആദ്യം ഹൈ റെസിസ്റ്റൻസ് 200 കിലോ ഓംസിലേക്ക് ഇടുക. പ്രൈമറി വൈൻഡിങ് ഇങ്ങനെ ബോഡി ആയിട്ടുള്ള എന്തെങ്കിലും ലീക്കേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ 200 കിലോ ഓംസ് റേഞ്ചിലേക്ക് ഇട്ടു. അതിനുശേഷം പ്രൈമറി വൈൻഡിങ്ങും കോറുമായിട്ട് ചെക്ക് ചെയ്യുക. പ്രൈമറി ടു സെക്കൻഡറി വൈൻഡിങ് ചെക്ക് ചെയ്യുക. ഇവിടെ എവിടെയെങ്കിലും റെസിസ്റ്റൻസ് 0 ആകും അല്ലെങ്കിൽ സർട്ടൈൻ വാല്യൂ കാണിക്കുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടെന്നോ അല്ലെങ്കിൽ വൈൻഡിങ് ഷോർട്ട് ആകാനുള്ള ചാൻസ് കാണും. അതുപോലെ തന്നെ നമ്മുടെ ഫിലമെന്റ് വൈൻഡിങ്ങും കോറും തമ്മിൽ ചെക്ക് ചെയ്യുക. അത് ശരിക്കും അതിൻ്റെ തമ്മിലുള്ള വാല്യൂ ഇൻഫിനിറ്റി ആണ്, അല്ലെങ്കിൽ 0 ഓംസോ അല്ലെങ്കിൽ സർട്ടൈൻ ചില വാല്യൂസോ കാണിക്കുന്നുണ്ടെങ്കിൽ ദാറ്റ് മീൻസ് അതിൽ വൈൻഡിങ് ഷോർട്ട് ആകാനുള്ള, വൈൻഡിങ് ബോഡി ഷോർട്ട് ആകാനുള്ള ചാൻസ് ആണ് കാണിക്കുന്നത്. ഇതാണ് അടുത്ത നമ്മൾ കമ്പോണന്റ് ചെക്ക് ചെയ്യുന്നത് മാഗ്നട്രോൺ. മാഗ്നട്രോൺ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത്. ഇതാണ് മാഗ്നട്രോൺ. ലൊക്കേഷൻ ഓഫ് മാഗ്നട്രോൺ ഇവിടെയാണ് വരിക. മനസ്സിലായി? മാഗ്നട്രോൺ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് നല്ല ഗുഡ് ക്വാളിറ്റി ക്ലാമീറ്റർ ആണ്. കാരണം അതിന് വാല്യൂ റെസിസ്റ്റൻസ് 0.5 ഓംസ് ടു 1 ഓം ആണ്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചില ആൾക്കാരുടെ ക്ലാമീറ്ററിൽ റെസിസ്റ്റൻസ് കാണിക്കുക തന്നെ 1 ഓംസ് അല്ലെ 2 ഓംസിലാണ്. പക്ഷെ അങ്ങനെയുള്ളതാണെങ്കിൽ ഒരു എന്താ പറയുക, മാഗ്നട്രോൺ ചെക്ക് ചെയ്യുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. High resistance range in the meter. Testing magnetron between anode to filament. Anode to filament check ചെയ്യാൻ between the filament terminal and magnetron body. Magnetron body filament terminal ഉള്ള resistance check ചെയ്യുക. അത് ഇൻഫിനിറ്റി ആയിരിക്കണം. എന്തെങ്കിലും 0 ഓംസോ അല്ലെങ്കിൽ സർട്ടൈൻ വാല്യൂ കാണിക്കുന്നുണ്ടെങ്കിൽ ഇറ്റ് മീൻസ് ദാറ്റ് അവിടെ ഒരു ഷോർട്ട് ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണ് മാഗ്നട്രോൺ നമുക്ക് റീപ്ലേസ് ചെയ്യാം. അടുത്ത നമുക്ക് മെക്കാനിക്കൽ ഫോൾട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ക്രാക്ക് ഇൻ ദ ഇതാണ് 2 പെർമനന്റ് മാഗ്നറ്റ് ഉണ്ട്. അതെ, ഇവിടെ 2 പെർമനന്റ് മാഗ്നറ്റ് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇത് എന്തെങ്കിലും പൊട്ടലോ ഇതുപോലുള്ള പൊട്ടലോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ചെക്ക് ഫോർ ദ മൈക്ക. നമ്മൾ ഈ മൈക്രോഅകത്ത് ഇവിടാണ് ഈ മൈക്ക ഷീറ്റ് വരിക. അതിൻ്റെ പടമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇവിടാണ് അതിൻ്റെ മൈക്രോവിൻ്റെ ഇത് വരുന്നുണ്ട്. ഇതിനെന്തെങ്കിലും ചിലപ്പോൾ ഇത് ആർക്കെങ്കിലും ഉണ്ടായി കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊരു വിഷ്വൽ ഇൻസ്പെക്ഷൻ നടത്തുക.
കൊടുത്തത്. പിന്നെ രണ്ടാമതാണ് ഇവിടെ ഇങ്ങനെ ആർക്കിംഗ് ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാഗ്നട്രോൺ വർക്ക് ചെയ്യില്ല. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം. അതുപോലെ തന്നെ ഇവിടെ ഈ വേവ് ഗൈഡ് എന്ന് അതിന് പറയും. ഈ മൈക്കാഷീറ്റിൻ്റെ പേരാണ് വേവ് ഗൈഡ്. ഇവിടെയും എന്തെങ്കിലും ഡാമേജ് ഉണ്ട്. ഇതിന് നമ്മൾ പറയുക RFCയിലാണ്. ഇവിടെയും ഡാമേജ് ഉണ്ടാകും. ഇതിൻ്റെ ഈ ടെർമിനലിൽ ഡാമേജ് ഉണ്ടാകും. ഇവിടെ ഡാമേജ് ഉണ്ടാകും. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ പ്രോബ്ലം ഉണ്ടാകും. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് പാർട്ടിക്കിളോ പൊടിയോ അധികമായിട്ട് ഈ വേവ് ഗൈഡിൽ അടിഞ്ഞു കൂടിയാലും ഈ പ്രോബ്ലം ഉണ്ടാകാനുള്ള ചാൻസ്, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കണ്ടുവരുന്ന ഒരു കോമൺ കംപ്ലൈൻ്റ് ആണ് ഇതിൻ്റെ ഈ ടെർമിനൽ ഇവിടെ ഡാമേജ് ഉണ്ടാകുക. അതും നമുക്ക് വിഷ്വലായിട്ട് ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്. അത് നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്. അതുകൊണ്ടൊക്കെ നമ്മൾ മാഗ്നട്രോൺ റീപ്ലേസ് ചെയ്യും. യൂസ് ഓഫ് ലോങ് യൂട്ടൻസിൽസ്, മെറ്റൽ പാത്രങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഗതിയാണ്. മെറ്റൽ പാത്രങ്ങൾ യൂസ് ചെയ്ത് മൈക്രോവേവ്സ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അനാലിസിസ് നമ്മൾ നേരത്തെ കണ്ട ആ ഡോക്ടർ മൈക്രോവേവ് നോട്ട് വർക്കിംഗ് ഇൻ മൈക്രോവേവ് മെയിൻ സപ്ലൈ വോൾട്ടേജ് ലോ ആയതുകൊണ്ടാണ്. എക്സ്റ്റേണൽ കാരണം ഇത് കോസ് എന്താ എക്സ്റ്റേണൽ കോസ്, കാരണം നമുക്ക് സപ്ലൈ വോൾട്ടേജ് കറക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇൻഡിക്കേറ്റ് കസ്റ്റമർ. Microwave not working in microwave. Display panel button faulty or damaged due to dust formation or open. അവിടെ PCB അത് പൊടി പിടിച്ചാണെങ്കിലും ചിലപ്പോൾ സ്വിച്ച് ഷോർട്ട് ആകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള റീപ്ലേസ് ദ ഡിസ്പ്ലേ പാനൽ. മൈക്രോവേവ് ഓവൻ നോട്ട് വർക്കിംഗ് ഇൻ മൈക്രോവേവ് ഓവൻ. കൺട്രോൾ PCB ഫോൾട്ടി ആണെങ്കിൽ PCB ഫോൾട്ടി ഓർ റിലേ ഫോൾട്ടി രണ്ടായാലും PCB നമ്മൾ റീപ്ലേസ് ചെയ്യണം. HP ഫ്യൂസ് ഡ്യൂ ടു സഡൻ സർജ്, നോർമൽ കേസിലെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വളരെ കൂടുതലുണ്ടാകുമ്പോഴാണ് HP ഫ്യൂസ് പോകാറുള്ളത്. ഇപ്പോൾ റീപ്ലേസ് HP ഫ്യൂസ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടും റിപ്പീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രോബ്ലംസ് കൂടെ നമ്മൾ ചെക്ക് ചെയ്യണം. ഡയോഡ് ഫോൾട്ട് ചെയ്യണം നോക്കുക. ഡ്യൂ ടു ഡയോഡ് ലീക്കി ഓർ ഷോർട്ട് റീപ്ലേസ് ഡയോഡ്. HP കപ്പാസിറ്റർ ഡ്രൈ ഓർ വീക്ക്, അതിൻ്റെ കപ്പാസിറ്ററിൻ്റെ ഏജിങ് കൊണ്ടാണ് കൂടുതൽ ഉണ്ടാകുന്നത്. റീപ്ലേസ് ദ കപ്പാസിറ്റർ. HP ട്രാൻസ്ഫോമർ കംപ്ലീറ്റ്ലി ഡെഡ്, കൂടുതലും ഇത് ആർക്കിംഗ് ഉണ്ടാവുക അല്ലെങ്കിൽ ബേൺഡ് ആവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇൻസുലേഷൻ വീക്കായിട്ടാണ് കൂടുതൽ ഉണ്ടാകുക. റീപ്ലേസ് ദ ട്രാൻസ്ഫോമർ. മാഗ്നട്രോൺ ഫോൾട്ടി, നോർമലി ഒരു മാഗ്നട്രോണിൻ്റെ ആവറേജ് ലൈഫ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ 500 hours ആണ്. ഏജിങ് കൊണ്ടും പിന്നെ കറക്റ്റായിട്ടുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യുക, മെറ്റൽ പാത്രങ്ങൾ യൂസ് ചെയ്യുന്നതുകൊണ്ടും ലോ വോൾട്ടേജ് കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മാഗ്നട്രോൺ ഫോൾട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ കേസിലാണ് റീപ്ലേസ് ദ മാഗ്നട്രോൺ. Thank you.